യൂറോപ്യൻ കരുത്തരായ ഡെൻമാർക്കിനെ സമനിലയിൽ തളച്ച ട്യൂണീഷ്യയെ എതിരില്ലാത്ത ഒരു ഗോളിന് കീഴടക്കിയ ഓസ്ട്രേലിയ. ഗ്രൂപ്പ് ഡിയിലെ നിർണായകമായ മത്സരത്തിൽ ആദ്യ പകുതിയിൽ ഓസ്ട്രേലിയ നേടിയ ഒരു ഗോളിന് മറുപടി കണ്ടെത്താൻ അവസാനം വരെ പൊരുതിയിട്ടും ട്യൂണീഷ്യയ്ക്ക് സാധിച്ചില്ല. ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി മിച്ചൽ തോമസ് ഡ്യൂഗാണ് ഗോൾ നേടിയത്. 23-ാം മിനിറ്റിൽ ഹെഡറിലൂടെ മിച്ചൽ തോമസ് ഡ്യൂഗ് ഓസ്ട്രേലിയയെ മുന്നിലെത്തിച്ചത് ട്യൂണീഷ്യയെ ഞെട്ടിച്ചു. ഗുഡ്വിൻ്റെ ഇടതുവശത്തു നിന്നുള്ള കുതിപ്പാണ് ഓസ്ട്രേലിയയ്ക്ക് ഗോൾ സമ്മാനിച്ചത്. ബോക്സിലേക്കുള്ള ക്രോസ് ഒരു ഡിഫ്ലക്ഷനോടെ ഡ്യൂക്കിൻ്റെ തലപ്പാകത്തിനെത്തിയപ്പോൾ ട്യൂണീഷ്യൻ ഗോളി നിസ്സഹായനായിരുന്നു. ലോകകപ്പിൽ ഹെഡറിലൂടെ ഗോൾ നേടുന്ന രണ്ടാമത്തെ ഓസ്ട്രേലിയൻ താരമാണ് ഡ്യൂക്ക്. മുമ്പ് രണ്ട് വട്ടം ടിം കാഹിലാണ് ലോകകപ്പിൽ ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി ഹെഡർ ഗോൾ നേടിയിട്ടുള്ളത്. ട്യൂണീഷ്യയ്ക്കും മത്സരങ്ങളിൽ നിരവധി അവസരങ്ങൾ ലഭിച്ചെങ്കിലും ഗോളാക്കി മാറ്റാൻ സാധിച്ചില്ല. മത്സരത്തിലുടനീളം ട്യൂണീഷ്യയുടെ നല്ല നീക്കങ്ങളെ ഓസ്ട്രേലിയൻ പ്രതിരോധം മുന്നിയൊട്ടിച്ചു. ഗോളടിച്ച ശേഷം ശക്തമായ പ്രതിരോധമാണ് ഓസ്ട്രേലിയ മുന്നോട്ട് വെച്ചത്. ഇതിനിടെ കൗണ്ടർ അറ്റാക്കിലൂടെ ലീഡ് ഉയർത്താനും ഓസ്ട്രേലിയ ശ്രമിച്ചു. 71-ാം മിനിറ്റിൽ ലീഡ് ഉയർത്താനുള്ള സുവർണാവസരം ഓസ്ട്രേലിയ നഷ്ടപ്പെടുത്തുകയും ചെയ്തു. മത്സരത്തിൻ്റെ അവസാന നിമിഷങ്ങളിൽ ഗോൾ മടക്കാൻ ട്യൂണീഷ്യ നിരന്തരം ആക്രമിച്ചെങ്കിലും ലക്ഷ്യം കാണാനായില്ല. അവസാന നിമിഷങ്ങളിൽ രണ്ടും കൽപ്പിച്ച് ട്യൂണീഷ്യൻ താരങ്ങൾ ഓസ്ട്രേലിയൻ ബോക്സിലേക്ക് പാഞ്ഞെത്തി. ഫിനിഷിംഗിലെ പിഴവാണ് അവർക്ക് വിനയായത്. മികച്ച പാസുകളിലൂടെയും റണ്ണുകളിലൂടെയും ബോക്സിലേക്ക് എത്തുമെങ്കിലും മിക്ക ഷോട്ടുകളും ഓസ്ട്രേലിയയുടെ ഗോൾ കീപ്പർ റേയാൻ്റെ കൈകളിലേക്കാണ് പന്ത് പറത്തി നൽകിയത്. കഴിഞ്ഞ മത്സരത്തിൽ ഫ്രാൻസിൽ നിന്ന് കനത്ത പരാജയം ഏറ്റുവാങ്ങിയ ഓസ്ട്രേലിയ തുടക്കം മുതൽ ട്യൂണീഷ്യയുടെ ഗോൾ മുഖത്ത് സമ്മർദ്ദം ചെലുത്തിയിരുന്നു. ഒരു ഗോളിന് പിന്നിൽ നിന്നതിന് ശേഷം ആക്രമിച്ച് കളിച്ച ട്യൂണീഷ്യ നിർണായകമായ പല അവസരങ്ങളും നഷ്ടപ്പെടുത്തിയതും വിനയായി. രണ്ട് ടീമുകളും ഗ്രൂപ്പിൽ രണ്ട് മത്സരങ്ങൾ വീതം പൂർത്തിയാക്കിയപ്പോൾ ഓസ്ട്രേലിയയ്ക്ക് ഒരു ജയവും ഒരു തോൽവിയുമാണ് അക്കൗണ്ടിലുള്ളത്. ഇതോടെ അടുത്ത റൗണ്ടിലേക്ക് മുന്നേറാനുള്ള സാധ്യത അവർ സജീവമാക്കുകയും ചെയ്തു. ആദ്യ മത്സരത്തിൽ സമനില നേടിയ ശേഷം തോൽവി വഴങ്ങിയ ട്യൂണീഷ്യയുടെ മുന്നോട്ടുപോക്ക് പ്രതിരോധത്തിലാകുകയും ചെയ്തു.